ചർമ്മത്തിൽ സ്പർശിക്കാതെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മാറിടത്തിൽ തൊടുന്നത് പോക്സോ നിയമപ്രകാരമുള്ള ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ പെടില്ല എന്ന് കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതി പറഞ്ഞു. 12-കാരിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ വിധി പറഞ്ഞ ജസ്റ്റിസ് പുഷ്പ ഗണേതിവാല അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഈ ഞെട്ടിക്കുന്ന നിരീക്ഷണം. നോട്ട് ദി പോയിന്റ്, ഈ ജഡ്ജിയും ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം. പേരൊക്കെ തരാമെന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് വിളിച്ചു വരുത്തി പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നാണ് കേസ്. പെൺകുട്ടി അമ്മയോട് വിവരങ്ങൾ പറഞ്ഞതോടെയാണ് പ്രതി അറസ്റ്റിലായത്. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന പ്രതി ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. പോക്സോയ്ക്ക് കീഴിലുള്ള ലൈംഗികാതിക്രമം 5 വർഷം വരെ കഠിന ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. എന്നാൽ പ്രതി കുറ്റം ചെയ്തുവെന്ന് തെളിയിക്കുന്നതിന് വ്യക്തമായ തെളിവുകളും ഗുരുതര ആരോപണങ്ങളും ആവശ്യമാണെന്നും കോടതി പറഞ്ഞു. പോക്സോ നിയമപ്രകാരം വസ്ത്രം മാറ്റി ശരീരഭാഗങ്ങൾ സ്പർശിക്കാതെ മാറിടത്തിൽ തൊടുന്നത് ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ പെടില്ലെന്ന് കോടതി വിശദീകരിച്ചിരുന്നു. ആരോപണ വിധിയിൽ നിന്ന് പോക്സോ പ്രകാരമുള്ള കേസ് ഒഴിവാക്കാനും കോടതി നിർദ്ദേശിച്ചു. അതേസമയം IPC 354 പരിധിയിൽ ഉൾപ്പെടുമെന്നും ഇത് സ്ത്രീയുടെ അന്തസ്സിനെ ലംഘിക്കുന്നതാണെന്നും കോടതി വിശദീകരിച്ചു. മേൽപ്പറഞ്ഞ പശ്ചാത്തലത്തിൽ പോക്സോ നിയമത്തിലെ 8-ാം വകുപ്പ് പ്രകാരം ആരോപണ വിധേയനെ കുറ്റവിമുക്തനാക്കുകയും IPC 354 പ്രകാരം ശിക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് ജഡ്ജി പറഞ്ഞു. ഈ വകുപ്പ് പ്രകാരമുള്ള പരമാവധി ശിക്ഷ 5 വർഷവും കുറഞ്ഞത് 1 വർഷവുമാണ്. പ്രതി പെൺകുട്ടിയുടെ വസ്ത്രം നീക്കി നെഞ്ചിൽ അമർത്തിയെന്നത് പ്രോസിക്യൂഷൻ കേസല്ല. അതിനാൽ നേരിട്ട് ശാരീരിക ബന്ധമൊന്നുമില്ല. ലൈംഗിക ഉദ്ദേശത്തോടെ തൊലിപ്പുറത്ത് സ്പർശിച്ചതാണെന്നും വ്യക്തമല്ല എന്നുമാണ് ജസ്റ്റിസ് പറഞ്ഞത്. ഇതിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ ഉയർന്നു വന്നത്. എന്നാൽ ഇതിന്റെ ചൂടാറും മുൻപ് ഇതാ ബോംബെ ഹൈക്കോടതി വീണ്ടും ഒന്നുകൂടി പറഞ്ഞിരിക്കുന്നു. നാഗ്പൂർ ബെഞ്ചിന്റേതാണ് വിധി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ കൈ പിടിക്കുന്നതും കുട്ടിയുടെ പാന്റിന് സിപ്പ് അഴിക്കുന്നതും പോക്സോ വിഭാഗത്തിൽപ്പെടുത്തി കേസെടുക്കാൻ കഴിയില്ലെന്നാണ് പുതിയ നിർദ്ദേശം. ഇതും ജസ്റ്റിസ് പുഷ്പ ഗനേഡിവാലയാണ് പ്രഖ്യാപിച്ചത്. 5 വയസ്സുകാരിയെ ലൈംഗികമായി ഉപദ്രവിച്ച 50 വയസ്സുകാരൻ നൽകിയ അപ്പീലിലാണ് കോടതി നിർദ്ദേശം. 5 വയസ്സുകാരെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് സെഷൻസ് കോടതി 5 വർഷം കഠിന തടവാണ് വിധിച്ചത്. 2020 ഒക്ടോബറിലാണ് സെഷൻസ് കോടതി ഇയാൾക്ക് ശിക്ഷ വിധിച്ചത്. വിധിക്കെതിരെ ഇയാൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴതാ പെൺകുട്ടിയുടെ കൈകൾ പിടിച്ചു വയ്ക്കുന്നതും കുട്ടിയുടെ പാൻസിന്റെ സിപ്പ് അഴിച്ചതും ലൈംഗിക പീഡനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. പ്രതിക്കെതിരെ പോക്സോ ചുമത്താൻ വേണ്ടത്ര തെളിവുകൾ നിരത്താൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നും കോടതി പറഞ്ഞു. 2018 പെൺകുട്ടിയുടെ നേരെ പ്രതിയായ ലിപ്നസ് കജൂർ എന്ന പ്രതി ലൈംഗിക അതിക്രമം നടത്തിയത് കുട്ടിയുടെ അമ്മ വീട്ടിലില്ലാതായിരുന്ന സമയത്ത് ഇയാൾ വീടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറുകയും കുട്ടിയുടെ കൈകൾ ബലമായി പിടിക്കുകയും ചെയ്തു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ കുട്ടിയുടെ അമ്മയാണ് ഇയാൾ കുട്ടിയെ ഉപദ്രവിക്കുന്ന കാഴ്ച കണ്ടത്. പെൺകുട്ടിയുടെ പാൻസിന്റെ സിബ് ഇയാൾ ബലമായി അഴിക്കുകയായിരുന്നുവെന്ന് കുട്ടി തന്നെ അമ്മയോട് പറഞ്ഞു. ആ തുറന്ന പറച്ചിൽ പോലും ഇപ്പോൾ വെറുതെ ആയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. എന്തായാലും വളരെ മികച്ച ഒരു തീരുമാനം. ഇത്രയും തരം താഴാൻ ഒരു ജഡ്ജിക്ക് എങ്ങനെ സാധിക്കുന്നു? ഈ വാർത്തയൊക്കെ കണ്ടപ്പോൾ നമ്മൾ ട്രോളന്മാരൊക്കെ ചോദിച്ച ചോദ്യം തന്നെയാണ് മനസ്സിൽ വരുന്നത്. ഒരു ചുറ്റിക്കെടുത്ത് ഈ ജഡ്ജിയുടെ തലക്കടിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എനിക്ക്? ജഡ്ജിയുടെ വീട്ടിൽ പെൺമക്കൾ ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. പിന്നെ കൂടുതൽ ഒന്നും മിണ്ടാൻ പറ്റില്ല, മിണ്ടിയാലോ കോടതി അലക്ഷ്യമാണല്ലോ. എന്തായാലും ഇരകളെ മറന്ന വേട്ടക്കാരനൊപ്പം നിലകൊള്ളുന്ന ഈ മഹത്തായ വ്യക്തിക്ക് ഒരു പ്രമാണം.